അവൻ പെട്ടെന്ന് അവരുടെ അടുത്ത് ചെന്നു. അവൻ നിലത്ത് നോക്കിയപ്പോ സൺഫ്ലവർ അവിടെ കിടന്ന് പിടയ്ക്കുകയായിരുന്നു. ഇതെന്ത് പറ്റി സൂര്യകാന്തി? നീ എന്താ വേര് മുറിഞ്ഞ് വീണ് കിടക്കുന്നേ? ഡോക്ടർ മുയിലെ, എണീക്കാനും പറ്റുന്നില്ല. ഞാൻ കുറച്ചു ദിവസത്തിൽ മരിച്ചു പോകും. നീ വിഷമിക്കാതിരിക്കും സൂര്യകാന്തി, നിനക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യാം. അങ്ങനെ പറഞ്ഞിട്ട് ഡോക്ടർ മുയല് കുറച്ചു ദൂരത്തിലുള്ള ഒരു കമ്പെടുത്തു. എന്നിട്ട് അതിന് സൺഫ്ലവറിന്റെ അടുത്ത് കുഴിച്ചു വെച്ചു. പിന്നെ അവൻ സൺഫ്ലവറിനെ കമ്പിന്റെ സഹായത്തിലായി നിർത്തിച്ചു. വിഷമിക്കണ്ട സൂര്യകാന്തി, ധൈര്യമായിരിക്കൂ. പിന്നെ അവൻ അവന്റെ ബ്രീഫ് കേസിൽ നിന്ന് ഒരു ബാൻഡേജ് എടുത്തിട്ട് സൺഫ്ലവറിനെ ആ കമ്പിനോട് നന്നായി കെട്ടിവെച്ചു. ഇപ്പൊ എനിക്ക് നന്നായി തോന്നുന്നു ഡോക്ടർ മുയിലെ. നിങ്ങളെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നീ സന്തോഷമായിരിക്കൂ, ഉടൻ തന്നെ എല്ലാം ഭേദമാകും.